2017 ഇറങ്ങിയ ഹൊറർ ഫിലിമാണ് IT ചാപ്റ്റർ 1. കൊച്ചുങ്ങളെ കൊല്ലുന്ന, കൊച്ചുങ്ങളെ തട്ടിക്കൊണ്ടു പോകുന്ന ഒരു ഫിലിമാണ് IT ചാപ്റ്റർ 1. കഥയുടെ മെയിൻ പ്ലോട്ട് എന്താന്ന് നോക്കാം. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും തൊട്ടപ്പത്തേക്കുള്ള ബെല്ലൈക്കണം ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഡെറി എന്ന് പറയുന്ന ഒരു ടൗണിൽ നടക്കുന്ന കാര്യമാണ്. ഡെറി എന്ന് പറയുന്ന ടൗണിൽ നിന്നും കുറേ കുട്ടികളെ കാണാതെ പോയിട്ടുണ്ട്. അവിടെ ഒരു ടൗണിൽ ഒരു ചൈൽഡ് മിസ്സിംഗ് കേസാണ് ഫുള്ള് ഉള്ളത്. ആരാ ഇത് ചെയ്തത് എന്ന് പോലും ആർക്കും അറിയാൻ പാടില്ല. കാണാതെ പോയ കൊച്ചുങ്ങളെ പോലും തിരിച്ചു കിട്ടാറില്ല, അവരുടെ ഡെഡ് ബോഡി പോലും. അപ്പൊ നമുക്ക് ഈ ടൗണിൽ എന്താ നടക്കണേ നോക്കിയാലോ. 1988 നല്ല ഒരു ഹോള് വഴി ബോട്ട് ഡ്രെയിനേജിലേക്ക് വീഴുന്നു. ബോട്ട് ഉണ്ടാക്കിയ ചേട്ടൻ വഴക്ക് പറയുമെന്ന് പേടിച്ചുകൊണ്ട് അവൻ ഡ്രെയിനേജിൽ തന്നെ നോക്കിയിരുന്നു. അപ്പൊ ഡ്രെയിനേജിൽ ഒരു ഫേസ് കാണുന്നു. അവൻ കരുതി ഇങ്ങനെ ആരെങ്കിലും ഡ്രെയിനേജിൽ കയറി ഇരിക്കുവോ എന്ന് കരുതി. താൻ ബെന്നിവേസ് ആണ്, ഡാൻസിങ് രൂപമാണ് എന്ന് പറയുന്നു. അങ്ങനെ അവനെ കയ്യിലെടുക്കുന്നു. പേപ്പർ ബോട്ട് പിടിച്ചു എന്ന് പറയുമ്പോൾ ജോർജി അതിനുള്ളിലേക്ക് കൈയിടുന്നു. അപ്പൊ തന്നെ പെന്നിവൈസ് അവന്റെ കൈ കടിക്കുന്നു. അങ്ങനെ അവൻ കണ്ടു കിട്ടാത്തതൊക്കെ ആയപ്പോ അവൻ മരിച്ചു എന്ന് എല്ലാരും വിശ്വസിച്ചു. ആ ടൗണിൽ കടയിൽ ഒരു മൈക്ക് എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ടായി. ഇവിടെ അവൻ ആടിനെ കൊല്ലുവാൻ നോക്കുമായിരുന്നു, പക്ഷെ അത് അവനെ കൊണ്ട് പറ്റുന്നില്ല. ബില്ലിനെയും ഫ്രണ്ട്സിനെയും സീനിയേഴ്സ് ശല്യം ചെയ്യുന്നു. അതിൽ ഹെൻറി എന്ന് പറയുന്ന ഒരുത്തൻ പോലീസുകാരന്റെ മകനാണ്. അവൻ അവിടെ കാണിക്കുന്നത് ഒരു മാനേഴ്സ് ഇല്ലാതെയാണ്. എന്ത് പറയാനാണല്ലേ, പോലീസുകാരന്റെ മകനാണെന്ന് പറയുന്നത് ഒരു മാനേഴ്സ് ഇല്ലാതെ കാണിക്കാമെന്നാണ്. തന്നെ കാണാതെ ആയ മകനെ നോക്കിക്കൊണ്ട് ഒരു അമ്മ സ്കൂളിന്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടു. ഓരോരോ ദിവസം കഴിയുന്തോറും ഓരോരോ കുട്ടികളെ കാണാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലെത്തിയ ബില്ല് വീടിന്റെ ഒരു ചെറിയ വർക്ക്ഷോപ്പ് കാണും. അവന്റെ ഫാദറും അവിടെ ഉണ്ടായിരുന്നു. ബില്ല് തന്റെ അനിയനെ കണ്ടുപിടിക്കാനായി ഒരു ഡ്രെയിനേജിന്റെ ഒരു മോഡൽ ഉണ്ടാക്കുന്നു. ബില്ല് ആലോചിക്കുന്നു, ജോർജി ഒരു ഡ്രെയിനേജിൽ വീഴുകയും ഒഴുകി എൻഡിലെത്തുകയും അവിടെ നിന്ന് പുറത്തു നിന്നും ഇറങ്ങാൻ കഴിയാതെ വിധത്തിൽ അവിടെ കിടക്കുകയാണെന്ന് ബില്ല് ആലോചിക്കുന്നു. ചെറിയൊരു വിക്കുള്ള ബില്ല് താൻ ചെറിയൊരു ഡ്രെയിനേജ് ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ ആവാൻ നടക്കാൻ സാധ്യതയെന്ന് താൻ തന്റെ അച്ഛനോട് പറയുന്നു. എല്ലാം കണ്ട ഫാദർ അവനെ വഴക്ക് പറയുന്നു. ജോർജി മരിച്ച് എന്ന് അവനോട് പറയുന്നു. അടുത്ത ഒരു സീനിൽ മൈക്ക് ഒരു ബിൽഡിങ്ങിൽ മീറ്റ് ഡെലിവറി ചെയ്യാന് പോണയാണ്. അവിടെ ലോക്ക് ചെയ്ത ഒരു വാതിലിന്റെ ഉള്ളില് കുറെ വിചിത്രമായ സൗണ്ട് ഒക്കെ കേൾക്കാൻ തുടങ്ങുന്നു. അവൻ അത് വഴിയാണ് ഡെലിവറി ചെയ്യാൻ സാധാരണ പോവാറ്. അങ്ങനെ അവൻ അത് എന്തായെന്ന് നോക്കിക്കൊണ്ട് നിന്നു. ആ അടഞ്ഞു കിടന്ന വാതിലിന്റെ ഇടയിൽ കൂടെ കുറെ വൃത്തിഹീനമായ കുറെ കൈകൾ വരുന്നത് കണ്ടു. അവൻ പേടിച്ചു നിന്നു. ശേഷം ആ വാതിൽ തന്നെ തുറന്നു വരുന്നു. മൈക്ക് പെന്നിവൈസിനെ കാണുന്നു. അപ്പൊ തന്നെ ഹെൻറി കാറായി വന്ന് അവനെ കളിയാക്കുകയും ചെയ്യുന്നു. അടുത്തൊരു സീനില് ബില്ലിന്റെ ഫ്രണ്ട് സ്റ്റാൻലി ഫ്രണ്ടിന്റെ ഓഫീസിലോട്ട് ഒരു ബുക്ക് വാങ്ങാൻ പോകുന്നു. വാളിൽ തൂക്കിയിട്ടിരിക്കുന്ന പെയിന്റ് കണ്ട് അവൻ പേടിക്കുന്നു വല്ലാതെ. പിന്നെ ബില്ല് ആ പെയിന്റ് മറയ്ക്കുന്നു. അങ്ങനെ പെയിന്റിങ്ങിലുള്ള പെണ്ണ് പുറത്തു വരുന്നു. അവൻ അത് കണ്ട് പേടിക്കുന്നു, നല്ലതുപോലെ ഫീൽ ചെയ്യുന്നു. പക്ഷെ അത് പെന്നിവൈസ് ആണ്. സ്റ്റാൻലി എന്നിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നു. വേറൊരു സീനില് ബില്ല് തന്റെ ഫ്രണ്ട്സിനെ കൂട്ടി ഡ്രെയിനേജിലോട്ട് പോകുന്നു. അതേസമയം തന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ബെന്ന് തന്റെ ഏറ്റവും ഇഷ്ടമായ ലൈബ്രറിയിൽ ഇരുന്ന് ഡെറി ടൗണിനെ പറ്റി പഠിക്കുന്നു. അവനാണെങ്കിൽ ഫ്രണ്ട്സ് ആരുമില്ല, ബുക്സ് ആണ് അവന്റെ ഫ്രണ്ട്സ്. ഡെറി ടൗണിനെ കുറിച്ചുള്ള ബുക്സിലുള്ള അവന് കുറെ ഈസ്റ്റർ എഗ്ഗസും പിടിച്ചു നിൽക്കുന്ന ഒരു കുട്ടീനെ കാണുന്നു. ഈസ്റ്റർ ദിവസത്തിൽ നിരവധി കുട്ടികളെയാണ് കാണാതെ പോകുന്നത്. അതിനടുത്ത പേജിൽ മുമ്പേ കണ്ട ആ കുട്ടി മരിച്ച രീതിയിൽ ഉള്ള ഫോട്ടോസൊക്കെ കാണുന്നു. ബെൻ ആ ബുക്ക് അടച്ചു വെക്കുന്നു. അത് കഴിഞ്ഞ് അവൻ ഒരു മ്യൂസിക് കേൾക്കുന്നു. അത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കുന്നു. ലൈബ്രറിയിൽ അകത്ത് ഒരു റെഡ് ബലൂൺ പറന്നു പോകുന്നു. പെന്നിവൈസ് അവിടെ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് ആ റെഡ് ബലൂണിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അവൻ ആ റെഡ് ബലൂണിന്റെ അടുത്തേക്ക് പോകുന്നു. അങ്ങനെ നടന്നു പോയ ബെന്ന് ലൈബ്രറിന്റെ ഉള്ളിലുള്ള ഒരു ഡാർക്ക് പ്ലേസിൽ എത്തും. അപ്പൊ നിലത്ത് കുറെ ഈസ്റ്റർ എഗ്സ് കാണുന്നു. അപ്പൊ തലയില്ലാത്ത ഒരു രൂപം ഓടി വന്ന് പിടിക്കാനായി വരുന്നു. അതിൽ നിന്ന് ബെന്ന് ഓടി രക്ഷപ്പെടുന്നു.
ലൈബ്രറിയിൽ നിന്നും പുറത്ത് അവൻ ബെന്നിന് ഹെൻറി ഫ്രണ്ട്സും ഒക്കെ ചേർന്ന് അവനെ അടിക്കാൻ തുടങ്ങി. അപ്പൊ അതിലൂടെ കടന്നു പോയി ഒരു വണ്ടി നോക്കി ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവരാരും തിരിഞ്ഞു നോക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. ആ വണ്ടി പോകുന്ന ടൈമിൽ വണ്ടിയുടെ ബാക്കിലായിട്ട് ഒരു റെഡ് ബലൂൺ കാണുന്നു. അതിന്റെ അർത്ഥം വണ്ടിയിൽ പെന്നി വൈസ് ഉണ്ട് എന്നാണ്. പെന്നി വൈസിന്റെ കൺട്രോളിലാണ് അവരുള്ളത് എന്നാണ് പറയുന്നത്. അതേസമയം ഹെൻറി ഒരു കത്തി എടുത്തിട്ട് ബെന്നിന്റെ വയറ്റിൽ എച്ച് എന്ന് എഴുതി വെക്കുന്നു. ബെൻ ഒരു വിധമൊക്കെ അവിടെ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് താഴെയുള്ള ഒരു കുഴിയിലോട്ട് വീഴുന്നു. കുഴിയിൽ വീണ നമ്മുടെ ബെൻ ജീവൻ കൊണ്ട് ഓടി രക്ഷപ്പെടുന്നു. പക്ഷെ ഹെൻറി ആണെങ്കിൽ അവനെ വിടാൻ തോന്നുന്നില്ല, അവനെ ഒപ്പമായിട്ട് ഓടുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് തന്നെ ഹെൻറിയുടെ കയ്യിൽ നിന്നുള്ള കത്തി താഴെ വീഴുന്നു. അങ്ങനെ ഹെൻറി ആ ഒരു കത്തി തപ്പി നടക്കുന്ന സമയത്ത് ഹെൻറിയുടെ കൂട്ടുകാർ വന്ന് ചോദിക്കുന്നു, നീ ഓടാത്തത് എന്താ, കത്തി തപ്പിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. ആ ഒരു ടൈമിൽ തന്നെ ഹെൻറി പറയുന്നുണ്ട്, നിങ്ങൾ ഓടി അവനെ വേഗം പിടിക്കുക എന്ന്, ഞാൻ അതിന്റെ പുറകെ വരാമെന്ന്. ആ ഒരു ടൈമിൽ തന്നെ ബില്ലും ഫ്രണ്ട്സും ഒക്കെ നമ്മുടെ ഡ്രെയിനേജിന്റെ ഡെഡ് എൻഡിൽ എത്തി നിൽക്കുന്നു. അങ്ങനെ നമ്മുടെ ജോർജിനെ കണ്ടുപിടിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ ബെന്നിനെ കാണുന്നു. അങ്ങനെ ബെന്നും അവരുടെ ഒപ്പം കൂടെ ബെന്നിനെ ഫോളോ ചെയ്ത് വന്ന ഹെൻറി ഒരു ഫ്രണ്ട് ഡ്രെയിനേജിന്റെ ഉള്ളിൽ കയറി അവൻ അവിടെ വൃത്തികെട്ട രൂപത്തെയൊക്കെ കാണുന്നു. അപ്പൊ പെന്നി വൈസ് അവിടെ വന്ന് അവനെ കൊല്ലുവാൻ നോക്കുന്നു. ബില്ലും ഫ്രണ്ട്സും അവിടെ നിന്നും വേഗം ഓടി രക്ഷപ്പെട്ട് പുറത്തു വരുന്നു. അതിനുശേഷം ഒരു കടയിൽ പോയിട്ട് ബെന്നിന്റെ മുറിവ് വെച്ച് കെട്ടാനുള്ള മെഡിക്കൽ സാധനം വാങ്ങുന്നു. ഇത് എല്ലാം വാങ്ങിക്കുന്ന ഒരു ടൈമില് ഇത്രയും അധികം ക്യാഷ് ഇല്ലല്ലോ എന്ന് കരുതുന്നു. അപ്പൊ ഒരു കടയിലുണ്ടായ ബിവർലി അവരുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണ്. അവരോട് ഹെൽപ്പ് ചോദിക്കുന്നു. അവരോട് ഹെൽപ്പ് ചോദിച്ചിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാതെ രക്ഷപ്പെട്ട് ബെന്നിന്റെ അടുത്ത് വരുന്നു. പിന്നെ കഴിഞ്ഞ് അവർ ബിവർലിനോട് ചോദിക്കുന്നു, അടുത്തൊരു ദിവസം ഒരു പ്ലേസിൽ പോകുന്നുണ്ട്, നീ വരുന്നുണ്ടോ, നീ കൂടെ വന്നം എന്നൊക്കെ പറയുന്നു. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ബിവർലിയുടെ വീടാണ്. ഇവള് ശരിക്കും കടയിൽ പോയത് സാനിറ്ററി നാപ്കിൻ വാങ്ങാനായിട്ടാണ്. അതിനുശേഷമാണ് ഡാഡ് ഇവളോട് മോശമായിട്ട് പെരുമാറുന്നു. ഇങ്ങനെയൊക്കെയുള്ള സമയം ഫാദർ അവളുടെ മുടി തഴുകുന്നു. ഈ ദേഷ്യം ഡിപ്രഷനും ഒക്കെ കൊണ്ട് ബാത്റൂമിൽ കയറിയിട്ട് അവളുടെ മുടി ഫുള്ള് മുറിച്ച് കളയുന്നു. അടുത്തൊരു സീനില് ബില്ലും ഫ്രണ്ട്സും തടാകത്തിൽ അവർ അടിച്ചു പൊളിക്കുന്നു. അങ്ങനെ എല്ലാവരും നല്ലൊരു ക്ലോസ് ഫ്രണ്ട്സ് ആകുന്നു. അങ്ങനെ നിൽക്കുന്ന ടൈമില് അവരെല്ലാവരും ബെന്നിന്റെ വീട്ടിലോട്ട് പോകുന്നു. അതിനുശേഷം അവർ ബെന്നിന്റെ റൂമിൽ കയറുന്നു. ഡെറി ടൗണിനെ കുറിച്ച് പഠിച്ച എല്ലാ ഡീറ്റെയിൽസും ഹിസ്റ്ററീസും തന്നെ അവന്റെ വോളിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ ഹിസ്റ്ററീസ് തന്നെ ഉണ്ടായിരുന്നു. ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്തിനെ പറ്റി പറഞ്ഞ ചിത്രം എല്ലാം തന്നെ പെന്നി വൈസിന്റെ ഒരു ഫേസ് കാണാതെ ആയവരുടെ എല്ലാ ബിൽഡിങ്ങിൽ നിന്ന് സൗണ്ട് ഒക്കെ കേൾക്കും. അവൻ അത് കണ്ട് പേടിച്ച് അവൻ മെഡിസിൻ അവന്റെ കയ്യിലേക്ക് എടുത്തിട്ട് മുന്നോട്ടേക്ക് നടക്കും. അങ്ങനെ മുന്നോട്ടേക്ക് നടക്കുന്ന ടൈമിൽ തന്നെ ആ മെഡിസിൻ താഴേക്ക് വീഴും. അപ്പൊ താഴേക്ക് വീഴുമ്പോൾ അവൻ അത് പെരക്കെടുക്കാൻ നോക്കുന്നുണ്ട്. പെരക്കെടുക്കുന്ന ടൈമിൽ ഒരു വൃത്തികെട്ട ഒരു രൂപം വന്ന് ആ മെഡിസിൻ ഒരെണ്ണം എടുത്ത് അവന്റെ കയ്യിലേക്ക് വച്ചു കൊടുക്കുന്നു. അങ്ങനെ അവൻ അത് കണ്ട് പേടിച്ചോടി അവൻ ആ ബിൽഡിങ്ങിന്റെ ഗേറ്റിലേക്ക് എത്തി. അവൻ ആ ഗേറ്റ് തുറന്ന് വേഗം ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് കയറി പേടിച്ച് അവൻ രക്ഷപ്പെടാൻ നോക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ പെന്നി വൈസ് കാണുന്നു. പെന്നി വൈസ് അവനോട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, പേടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അവൻ അത് പേടിച്ച് പെട്ടെന്ന് അവൻ അവിടെ പുറകെ നിന്ന് രക്ഷപ്പെട്ട് ഓടി. അടുത്തൊരു സീനില് നമ്മുടെ ബിവർലിനെയാണ് കാണിക്കുന്നത്. അവൾക്ക് ആ റൂമിൽ കിടന്ന ഒരു കാർഡ് കിട്ടുന്നു. ആ കാർഡില് ബെന്നിന്റെ കവിതയാണ് എഴുതിയിരിക്കുന്നത്. അതെടുത്ത് അവൾ വായിക്കാനായിട്ട് ബാത്റൂമിലേക്ക് പോകുന്നു. ആ കവിത അവൾ ബാത്ത് ടേബിൾ ഇരുന്നു കൊണ്ട് വായിക്കുന്ന ഒരു ടൈമിൽ തന്നെ വാഷ് ബേസിൽ നിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നു. എന്താന്ന് നോക്കാൻ വേണ്ടി ടേപ്പ് എടുത്ത് കൊണ്ടുവന്നിട്ട് അവൾ വാഷ് ബേസിന്റെ അകത്തിട്ടു. താഴെ എത്തി മുട്ടിക്കഴിഞ്ഞ് ആ ടേപ്പ് അവൾ വലിച്ചു പുറത്തെടുത്തു. പൊക്കി നോക്കിയപ്പോൾ അതില് കുറെ ചോരയും മുടിയും കാണുന്നു. പെട്ടെന്ന് ആ മുടി അവളുടെ കയ്യിലോട്ടൊക്കെ കയറി പിടിക്കുന്നു. പിന്നെ ആ മുടി കയറി കയ്യിലും ഫുള്ളും ചുറ്റി തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അവളെ പതുക്കി വാഷ് ബേസിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ചോര ഫുള്ള് ആ ബാത്റൂമിലും അവളുടെ ദേഹത്തും ഒക്കെ തെറിക്കാൻ തുടങ്ങി. ഇവളുടെ കരച്ചിൽ കേട്ടിട്ട് ഫാദർ ഉള്ളിലോട്ട് വന്നു. പക്ഷെ അയാൾ പറയാണ് ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന രീതിയിൽ. അവൾ അപ്പോഴും പറയുന്നുണ്ട് നോ, ഇവിടെ ഫുള്ള് ചോരയാണെന്ന്. അയാൾക്കാണെങ്കിൽ ഇതൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ അയാൾ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. ബില്ലാണെങ്കിൽ അനിയനെ ഓർത്ത് സാഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ബില്ല് ഒരാൾ നടക്കുന്ന സൗണ്ട് കേട്ടിട്ട് റൂമിൽ നിന്ന് ബില്ല് പുറത്തിറങ്ങി. ആരായെന്ന് നോക്കുന്ന ടൈമിൽ കുറെ കാൽപ്പാടുകൾ കാണുന്നു. അവൻ ആ കാൽപ്പാടുകളെല്ലാം ഫോളോ ചെയ്ത് പോയി. പിന്നെ ബേസ്മെന്റിലെത്തി. അപ്പൊ അവൻ ജോർജിനെ കണ്ടു. ജോർജി അവനോട് ഇമോഷണൽ ആയിട്ട് ടോക്ക് ചെയ്യാൻ തുടങ്ങി.
പതിയെ ജോർജിയുടെ ഫേസ് മാറി മാറി വരുന്നു. രൂപം മാറി വന്നിട്ട് പെന്നിവൈസിലെ രൂപമായിട്ട് അവനെ പേടിപ്പിക്കുന്നു. അവനെ പേടിപ്പിച്ച് അവനെ കൊല്ലാൻ വേണ്ടി നോക്കുന്ന ടൈമില് നമ്മുടെ ബില്ല് ഓടി രക്ഷപ്പെടുന്നു. ബേസ്മെന്റിന്റെ വാതിലടക്കുന്നു. നെക്സ്റ്റ് ഒരു സീനില് ബിവർലി അവരെ വിളിച്ച് വാഷ്റൂം കാണിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, എല്ലാവരോടും അവള് പറഞ്ഞു ഒന്ന് ക്ലീൻ ആക്കാൻ ഹെൽപ്പ് ചെയ്യാമോ. അങ്ങനെ അവരെല്ലാവരും ക്ലീൻ ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും നല്ല പേടിയായി, കാരണം അവരെല്ലാവരും പെന്നിവൈസിനെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇരുന്ന് ടോക്ക് ചെയ്യുന്ന ടൈമില് ഹെൻറിയുടെ കാറും മൈക്കിന്റെ സൈക്കിളും അവർ കാണുന്നു. അങ്ങനെ അവര് മൈക്കിന് എന്തോ പറ്റി എന്ന് ഓർത്ത് അവരെല്ലാവരും മൈക്കിനെ നോക്കാൻ പോകുന്നു. ആ ഒരു ടൈമില് ഹെൻറി എല്ലാവരും കൂടി ചേർന്ന് മൈക്കിനെ കൊണ്ട് പച്ചെറിച്ച് തിന്നാൻ പറയുന്നു. അവരാണെങ്കിൽ അവനെ നല്ല രീതിയിൽ അടിക്കാനും ടോർച്ചർ ചെയ്യാനും ഒക്കെ തുടങ്ങി. മൈക്ക് നോക്കുന്ന സമയത്ത് ദൂരെ പെന്നിവൈസ് നിൽക്കുന്നു. പെന്നിവൈസ് ആണെങ്കിൽ ഒരു കൈയൊക്കെ എടുത്ത് കോപ്രായൊക്കെ കാണിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഫ്രണ്ട്സും ബില്ലും ഒക്കെ എത്തുന്നു. അങ്ങനെ എല്ലാവരും കല്ലൊക്കെ വാരി എടുത്ത് ഹെൻറിയുടെ ഫ്രണ്ട്സിന്റെ മേത്ത് എറിയാൻ തുടങ്ങി. ഇത്തവണ എല്ലാവരും വെപ്പൺസൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ ബോധമില്ലാതെ കിടക്കുന്ന ബിവർലി പൊക്കത്തു നിന്നും ഒരു ചോരത്തുള്ളികള് മേത്തേക്ക് പൊടിഞ്ഞ് അങ്ങനെ ബിവർലി എഴുന്നേക്കുന്നു. പിന്നെ ബിവർലി കാണുന്നത് സിറ്റിയിൽ നിന്നും കാണാതെ പോയ കുറെ കൊച്ചുങ്ങളെ അവള് കാണുന്നു. പെന്നിവൈസ് ചാടി അവളുടെ മുമ്പിലേക്ക് വന്നു. അവളെ ആണെങ്കിൽ പെന്നിവൈസ് പേടിപ്പിക്കാൻ നോക്കുന്നത്, പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും അവള് പേടിക്കുന്നില്ല. അങ്ങനെ ബിവർലി പറയുന്നു എനിക്ക് നിന്നെ പേടിയില്ല എന്ന് ബിവർലി പെന്നിവൈസിനോട് പറയുന്നു. പിന്നെ പെന്നിവൈസ് തന്റെ ശരിക്കുമുള്ള രൂപം കാണിക്കുവാനായിട്ട് തയ്യാറായി. ആ രൂപം തന്റെ വായ തുറന്ന് ഒരു വെളിച്ചം കാണിച്ച് ബോധമില്ലാതെ അവളെ പറപ്പിച്ചു വിടുന്നു. പിന്നെ ബില്ലും ഫ്രണ്ട്സും കിണറിലോട്ട് ഇറങ്ങുന്നു. പിന്നെ ലാസ്റ്റ് ആയിട്ട് നമ്മുടെ മൈക്ക് ഇറങ്ങുവാൻ പോയപ്പോൾ തന്നെ നമ്മുടെ ഹെൻറി വന്ന് മൈക്കിനെ കൊല്ലാൻ നോക്കുന്നു. അപ്പോൾ തന്നെ മൈക്ക് ഹെൻറിനെ കിണറിലോട്ട് പെയിന്റിൽ കണ്ട രൂപം വന്ന് കൊല്ലാൻ നോക്കുന്നു. ബില്ലും ഫ്രണ്ട്സും ഓടിയെത്തി. അത് കഴിഞ്ഞപ്പോൾ ബില്ല് നമ്മുടെ ജോർജിനെ കണ്ട് ബില്ല് ജോർജിയുടെ ഫോളോ ചെയ്യുന്ന ടൈമില് നമ്മുടെ ബിവലിനെ കാണുന്നു. അവൻ നമ്മളെ മൈൻഡ് ആക്കാതെ അനിയന്റെ അടുത്തേക്ക് പോകുന്നു. ബാക്കിയുള്ളവർ നമ്മുടെ ബിവലിനെ രക്ഷിക്കാനായിട്ട് നോക്കുന്നു. ബെന്ന് ആണെങ്കിൽ അവളെ ഇഷ്ടമായിരുന്നു. ഈ ഒരു ടൈമില് ബില്ല് ജോർജിനോട് സംസാരിക്കുന്നു. ഇനി നമ്മുടെ ജോർജിയായിട്ട് സംസാരിക്കുന്ന ടൈമില് നീ മരിച്ചു എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് വെടിവെച്ച് അവനെ കൊല്ലുന്നു. പെട്ടെന്ന് തന്നെ പെന്നിവൈസ് വന്ന് അവരെ കൊല്ലാൻ നോക്കുന്നു. എന്നിട്ട് പെന്നിവൈസ് ബില്ലിനെ പിടിച്ചു വെക്കുന്നു. ബില്ലിന് തനിക്ക് തന്നാൽ ഞാൻ എല്ലാവരും വിടാ, ഇത് നിർത്തി പൊക്കോളാം എന്ന് പെന്നിവൈസ് പറയുന്നു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് ആക്രമിക്കുന്നു. പെന്നിവൈസ് അവരെ പേടിപ്പിക്കുന്നു. പക്ഷെ അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പെന്നിവൈസിനെ പേടിക്കാതെ നിൽക്കുന്നു. അങ്ങനെ ഇവരെല്ലാരും കൂടി ചേർന്ന് നമ്മുടെ പെന്നിവൈസിനെ ഇല്ലാതെയാക്കുന്നു. അങ്ങനെ പെന്നിവൈസ് അവിടെ ക്ലോസ് ആവുന്നു. നെക്സ്റ്റ് ഒരു ടൈമില് ഇവരെല്ലാരും കൂടി ഗ്യാങ് എല്ലാരും കൂടി ചേർന്നിട്ട് ഇവർ ഒറ്റക്കെട്ടായി ഇനി ഇതേപോലത്തെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ പോവാതിരിക്കാൻ വേണ്ടി ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇവരുടെ ഉള്ളുംകായ് ജസ്റ്റ് മുറിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ ഒരു IT ചാപ്റ്റർ 1 ഇവിടെ എൻഡ് ആവുന്നത്.